ഹലോ ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ മുളക് ബജിയും പിന്നെ മുട്ട ബജിയാണ്. നമ്മളിന്ന് സൂപ്പർ 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അതിന് ആവശ്യമുള്ള മാവിന് ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ മൈദ ഒരു 200 ഗ്രാം വേണം, കടലപ്പൊടി ഒരു 100 ഗ്രാം വേണം, അരിപ്പൊടി ഒരു 50 ഗ്രാം വേണം, ഉപ്പ് 1 ടീസ്പൂൺ, അപ്പക്കാരം 1/2 ടീസ്പൂൺ വേണം, മുളക് പൊടി 1 ടീസ്പൂൺ വേണം, കറിവേപ്പില ചപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ഒരു പരുവത്തിൽ, ഈ ഒരു ടൈറ്റ് പരുവത്തിലാക്കി വെക്കണം. നല്ല ലൂസാവാൻ പാടില്ല, ഈ ഒരു ടൈറ്റ് പരുവത്തിലാവണം. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ മുളക് ബജിക്കുള്ള മുളക് കട്ട് ചെയ്തത് നമ്മൾ പച്ചിമുളക് ഇങ്ങനെ പകുതി ആയി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതുപോലെ പകുതിയായി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മളിങ്ങനെ നടുവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് കത്തിയോണ്ടല്ല, നൂലുകൊണ്ടാണ്. ഇതുവരെ നൂലുകൊണ്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിന്റെ കുഞ്ചി വേറെ മുട്ടന്റെ വെള്ളം വേറെ ആയിട്ട് വരും. അതുകൊണ്ട് നൂലുകൊണ്ട് കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ എണ്ണ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മള് മുളക് ബജിക്കും മുട്ട ബജിക്കും നമ്മൾ ഒരേ മാവാണ് എടുക്കണം. മുട്ട മുക്കിയിട്ട് നമ്മള് ഒന്ന് ഈ ചട്ടിയിലേക്ക്, എണ്ണ ചൂടായ ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇത് നല്ല മൊരിഞ്ഞു വരണം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അടിഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് ഉണ്ടാവും. അപ്പൊ നമ്മള് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മുട്ട ബജി നമ്മൾ ഈ പാത്രത്തിലേക്ക് കോരിയിടുകയാണ്. നമ്മള് മുളക് ബജി മാവില് മുക്കി ഒന്ന് പൊരിക്കാൻ പോവാണ്. നമ്മളെ മുട്ട ബജി ഫ്രൈ ആക്കിയ മാതിരി തന്നെയാണ് നമ്മള് മുളക് ബജി ഇതുപോലെ മാവില് മുക്കി ഫ്രൈ ആക്കേണ്ടത്. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് അടിന്ന് ഫ്രൈ ആയതിന്റെ ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നമ്മൾ മുട്ട ബജിന്റെ അതേ വേവില് നമ്മൾ ഇത് കിട്ടണം. നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നമ്മള് മുളക് ബജി ഒരു നല്ലൊരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് ഇതിലേക്കൊന്ന് കോരിട്ട് കൊടുക്കണം. ഈ മുളക് ബജി മുട്ട ബജിയൊക്കെ നമുക്ക് 4 മണി പലഹാരമാക്കിയാൽ സൂപ്പർ ഉഗ്രനായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളെ മുട്ട ബജി മുളക് പൊടി നല്ല സൂപ്പർ നല്ല റെഡി ആയി വന്നിട്ടുണ്ട്. ഇത് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കഴിച്ചു നോക്കണം. ടൊമാറ്റോ സോസിന്റെ കൂടി വൈറ്റ് സോസിന്റെ കൂടിയാണ് കഴിക്കുന്നത്. ഞാൻ മുട്ട ബജി ഒന്ന് കഴിച്ചു നോക്കിയത് മുളക് ബജി നോക്കണം. ക്രിസ്പി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും എന്തായിട്ടായി കമൻറ്റായി രേഖപ്പെടുത്തണം. ഞങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ അനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വ്യത്യസ്തമായ വീഡിയോകൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.